JJ ടെക്നിക്കൽ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്ക് പരമായ വീഡിയോ ഒന്നുമല്ല ഇടുന്നത്, ഒരു അൺബോക്സിംഗ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പഴയ ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു, അത് പോയി. അപ്പം ഞാൻ പുതിയൊരു ഹെഡ്ഫോൺ വാങ്ങാനിടയെ. അതാണ് നമ്മുടെ JBL C50HI എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്തത് ഫ്ലിപ്കാർട്ട് വഴിയാണ്. അപ്പം ഇതിനാണ്ട് 999 1000 അടുത്ത് വരുന്ന എമൗണ്ടാണ് ഈ ഹെഡ്ഫോണിന്. ഇത് എനിക്ക് ഓഫർ മുഖേന 500 രൂപയ്ക്കാണ് കിട്ടിയത്. സാധാരണ നമ്മൾ ലോക്കൽ ഹെഡ്ഫോണൊക്കെ മേടിക്കും 10, 200, 300 രൂപ കൊടുത്ത് മേടിക്കുന്നത്. അത് കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഹെഡ്ഫോൺ പോർട്ടിനും ഒക്കെ കംപ്ലൈൻ്റ് ആണ്. അതിന് കുരുക്ക് വീഴുന്ന വയറാൻ പെട്ടെന്ന്, അത് നിവൃത്തി ചെയ്യുമ്പോൾ ഒരു സമയമാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞൊരു കോസ്റ്റ്ലിയായ ഒരു ഹെഡ്ഫോണാണ്. JBL ആണ്, കാണാൻ നല്ല ലുക്കുണ്ട്, മാത്രമേ നല്ല പെർഫോമൻസ് ഉള്ള നല്ലൊരു ഹെഡ്ഫോണാണ്. അപ്പം അത്രയും പൈസ കൊടുത്ത് ആ ലോക്കൽ മേടിക്കുന്നതിനേക്കാൾ ഈ പൈസ കുറച്ചിടുവാണെങ്കിൽ നല്ല കോസ്റ്റ്ലിയായി ഈ ഹെഡ്ഫോൺ നിങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റും. അപ്പം ഇത് നിങ്ങൾക്ക് അറിയുമായിരിക്കും, പക്ഷേ ഇത് അറിയത്തില്ലാത്ത കുറേ കൂട്ടരുണ്ടായിരിക്കും. അവരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഹെഡ്ഫോൺ എന്ന് പറഞ്ഞാൽ എല്ലാ സ്മാർട്ട് ഫോണുകളിലും അവൈലബിൾ ആണ്. അത് PC-യിലാണെങ്കിലും ടാബിലാണെങ്കിലും എല്ലാ സ്മാർട്ട് ഫോണിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇയർബഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്മോൾ ഉണ്ട്, മാക്സിമം ഉണ്ട്, ലാർജ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പാക്കറ്റ് പൊട്ടിക്കാം. ഓക്കെ, ഇത് പൊട്ടിക്കുവാണ്. ഓക്കെ, നല്ലൊരു പാക്കേജിംഗ് ആണ് JBL നൽകിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇയറിന് കംഫർട്ടബിളായ രീതിയിലുള്ള ഇയർ ബഡുകൾ നൽകുന്നുണ്ട്. ഏകദേശം 3 ടൈപ്സ് ഉണ്ട്: സ്മോള്, ലാർജ്, മാക്സിമം. ഇവിടുത്തെ ആവറേജാണ് നമ്മളെ ഇവിടുത്തെ വെച്ച് തന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു പാക്കറ്റ് തന്നിരിക്കുന്നത് സ്മോളും ലാർജുമാണ്. ഓക്കെ, യൂസർ മാനുവലുണ്ട് 2 എണ്ണം. നമുക്കിനി ഹെഡ്ഫോൺ പുറത്തെടുക്കാം. നല്ലൊരു പാക്കേജിംഗ് ആണ് JBL ഇതിന് നൽകിയിരിക്കുന്നത്. ഇത് 3 ഡിഫറൻസ് കളറിലാണ് ലഭിക്കുന്നത്. ഒന്ന് റെഡ്, ബ്ലാക്ക്, പിന്നെ റോയൽ ബ്ലൂ എന്ന 3 ഡിഫറൻസ് കളറിലാണ് അവൈലബിൾ. പിന്നെ ഇതിൻ്റെ ഫാഷൻസ് മോഡലാണ്. ഈ കാണാൻ തന്നെ ലുക്കായിട്ട് രീതിയിലാണ് ചെയ്തേക്കുന്നവർ. നമ്മുടെ ചെവിക്കകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഒതുങ്ങിയിരിക്കും. പിന്നെ ഈ ഹെഡ്ഫോൺ ഒറ്റ ബട്ടണേ നൽകിയിട്ടുള്ളൂ. ഒന്ന് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാം. പിന്നെ മാത്രമല്ല, നമ്മുടെ വീഡിയോസൊക്കെ അല്ലെങ്കിൽ സോങ് ഒക്കെ ആണെങ്കിൽ പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനും പറ്റും. പിന്നെ 2 തവണ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് മുന്നോട്ട് പോകും, 3 തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നോട്ട് പോകും. അങ്ങനെയാണ് അവിടുത്തെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല കംഫർട്ടബിളായി ഒരു ഹെഡ്ഫോണാണ്. പിന്നെ അതിൻ്റെ ഹെഡ്ഫോൺ ജാക്കറ്റാണെങ്കിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയാണ്. സാധാരണ ഹെഡ്ഫോണിൽ കണ്ടുവരുന്നത് നേരെയാണ്, അത് ഒത്തിരി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ വയറൊക്കെ ആണ് നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. കുരുക്കൊന്നും വീഴാത്ത രീതിയിലുള്ള ഒരു വയർസാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും കംഫർട്ടബിളായ ഒരു ഹെഡ്ഫോണാണ് JBLൻ്റെ. എടുക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഹെഡ്ഫോൺ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം യൂട്യൂബിലെ മറ്റൊരു ചാനലാണ് എപ്പിക് ടെക് ആൻഡ് മലയാളം ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് കാണുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുത്തൻ പുതിയ വാർത്തകൾ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.